Go, go, go fast. ഇതിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നതായിരിക്കും അല്ലേ? കണ്ട വെള്ളം ആൾക്കാർ വേസ്റ്റ് ഇട്ടിട്ട് ഇവിടെ ഒന്നും ഇല്ലടോ കഴിക്കാൻ. ദീയത അതിൻ്റെ അകത്തേക്ക് പോയിട്ടുണ്ട്. അവളെന്താ ഉള്ളത് കഴിക്കാൻ നോക്കാൻ പോയതാ. ഇന്ന് നമ്മൾ ദുബായിൽ നിന്ന് ഫുജൈറയിലേക്ക് ഒരു ചെറിയ ഡ്രൈവ് പോവാം എന്നൊരു പ്ലാനിങ്ങുമായിട്ടാണ് ഇറങ്ങി തിരിച്ചത്. ഒരു ഇന്ന ലൊക്കേഷൻ എന്നൊരു ലക്ഷ്യമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുജൈറ ബൈ റോഡ് ഇങ്ങനെ പോവാം, എവിടെയെങ്കിലും കാണുമ്പോൾ നിർത്താം, നല്ല സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം, അങ്ങനത്തെ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് പോയത്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ള സ്ഥലം വാദി ഹയൽ ഫുജൈറയിലുള്ളൊരു സ്ഥലമാണ്. നമ്മളൊരു പ്രതീക്ഷയില്ലാതെയാണ് പോയത്. ഒരു റൂട്ട് മാപ്പോ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ട വഴി ബോർഡ് ഫോളോ ചെയ്ത് ഇങ്ങനെ പോയി. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ വളരെയധികം ഞെട്ടിച്ചളഞ്ഞു. ആ സ്ഥലം അതിമനോഹരമായിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പ് ബ്യൂട്ടിയുള്ളൊരു സ്ഥലമാണ് ഈ വാദി ഹയൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ അതിമനോഹരമായിരിക്കും. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര നമ്മൾ എത്തിച്ചേർന്നത്. ഇതാണ് ഡാം. വാദി ഹയാൽ ഞാൻ തോന്നുന്നു. അങ്ങോട്ട് ഇറങ്ങാൻ കേട്ടാ. ഇത് കണ്ടോ സൗമ്യ, വെള്ളമില്ല ഒട്ടും. പക്ഷെ ഭംഗിയുണ്ട്. ചുറ്റുപെട്ട മല, നല്ല പച്ചപ്പ്, നല്ല മഴക്കാറ്. നെറ്റ്വർക്ക് ഇല്ലേ ഇവിടെ? വണ്ടി ഇട്ടുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ, വേറൊരൊറ്റ മനുഷ്യല്ല ഏരിയയിൽ. അറിയാമെന്നില്ല എത്രയോ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ നമ്മൾ വരുന്ന ദിവസമായതുകൊണ്ട് ആരും ഇല്ലെന്ന് മാത്രം. ആരുമില്ല, നല്ല മഴക്കാറും ഭയങ്കര നിശബ്ദത. പക്ഷെ അത് പേടിപ്പിക്കുന്ന നിശബ്ദത അല്ലേ. ഇവിടെ കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയൊരു ആ ഒരു ഡാർക്ക് ആകെ സീനുണ്ടാകുക കൂടി. മഴക്കാറ് നിറഞ്ഞിരിക്കുന്ന കാരണേ വേറെ ഒറ്റ വണ്ടികളില്ല, ഒരു മനുഷ്യന്മാരും ഇല്ല ഏരിയയിൽ. വരുന്ന വഴിക്ക് ഒറ്റ ഒരു മനുഷ്യനെ കൊണ്ട് കണ്ടിട്ടില്ല. വഴിയുണ്ട്, നടക്കാനാണത്. പക്ഷേ എന്താണെന്നറിയടോ, ഇത് ഇപ്പം നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളം കയറും. അത് കണ്ട അവിടെ അതിൽ ഫുള്ളിങ്ങനെ വെള്ളം കയറും. എന്നിട്ട് അത് ഫൗണ്ടനല്ല, അതുകൊണ്ടാണല്ലോ ഇതിനെ ഡാം എന്ന് പറയുന്നത്. ഇതിൽ വെള്ളം കയറിയിട്ട് ഇതിങ്ങോട്ട് വെള്ളം ഒഴുകുന്നു. ഇവരുടെ ഒരു ലേക്ക് പോലെ ഇങ്ങനെ ഒഴുകി പോവും. ഇതിവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, ആരോ ഇതിൻ്റെ ഒരു വീഡിയോ ഇതുപോലെയൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വെള്ളവും ഒഴുകണതിൻ്റെയൊക്കെ. പക്ഷെ ഓവറോൾ എന്ത് ഭംഗിയാണ് കാണാൻ. ഫുൾ വാ നീ വന്നോ, ചെറുതായിട്ടൊരു മഴ ചാറുന്നുണ്ട്. പക്ഷെ എവിടെയാ സ്റ്റെപ്സ്? മഴ വീണ്ട് വാ, വേഗം കയറ്. കം ഇടിവെട്ട്. ഇടിവെട്ടുണ്ട് സൗണ്ട്. ഗോ ഫാസ്റ്റ്. കണ്ട ഒരാളില്ല. എടോ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഫോളിങ് റോക്സ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടേ. അവിടെ ഇത്
നല്ല റോഡ് തന്നെയാണോ അതോ കച്ചേ? റോഡുണ്ടായിരുന്നു പണ്ട്. അവിടെ കുറച്ച് ബ്ലാക്ക് കളറ് വെള്ളം വരണോക്കിയേ. ഈ കാണണില്ല. എടോ വഴിയുണ്ടാ? അങ്ങനെ നമ്മൾ ആ വാദി അൽ ഹൈൽ ആ ഡാമിൻ്റെ അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ അതിൻ്റെ സൈഡിലൂടെ വേറൊരു വഴി കണ്ടു പോകുന്നത്. അപ്പോൾ അത് കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റോഡായിട്ട് തോന്നിയിട്ട് നമ്മളത് വഴി എടുക്കുകയും ആ വഴി ഇങ്ങനെ പോയി കുറച്ച് നല്ല വഴി കണ്ടു തുടങ്ങി. അതായത് ഒരു ഭയങ്കര ക്ലീൻ അല്ലാത്തൊരു ടാറിട്ട് റോഡ്, പക്ഷേ റൈറ്റ് ഹാൻഡ് സൈഡിലൊരു ഫാമും അല്ല ഒരു മലയുടെ സൈഡിലൂടെയൊക്കെ ഒരു റോഡുണ്ടായിരുന്നു. അത് എവിടേക്കാണ് ചെന്നെത്താമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ബോർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല വഴിയിൽ. അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷ വെച്ച് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നല്ല ഇടിവെട്ടും ഈ മഴയും ചാറ്റലും ഉണ്ടായിരുന്നു. വേറെ വഴിയിലാണെങ്കിൽ വണ്ടികളൊന്നും ഇല്ല. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ഒറ്റപ്പെട്ട് പോവോ എന്തെങ്കിലും ഉള്ളൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ ഒരു ബോർഡ് കണ്ടായിരുന്നു, ഈ ഫോളിങ് റോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വഴിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം ദീയും പാനിക്കായി തുടങ്ങി. അയ്യോ ദേ കല്ല് വീഴുവോ അങ്ങനത്തെ ഒരു പേടിയൊക്കെ ഉള്ളിൽ. അപ്പോൾ അതൊന്നും ഇല്ല. അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. അതിന് ശേഷം നമ്മൾ വീണ്ടും ഡ്രൈവ് ചെയ്തു. കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്തതിന് ശേഷം നമ്മളൊരു ദൂരെ നിന്നൊരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലം കണ്ടു തുടങ്ങി. നമുക്കറിയുന്നുണ്ടായിരുന്നില്ല അത് ഏതാണ് സ്ഥലമെന്ന്. ബട്ട് അത് ആക്ച്വലി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്. അത് ഈ ഹയാൽ ഫോർട്ട് എന്ന് പറയും, ഫുജൈറയിലുള്ളതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ആൾക്കാരും ഇല്ല. ദൂരെ നിന്നൊരു വണ്ടി കണ്ടു. അപ്പോൾ തന്നെ കുറച്ച് സമാധാനമായി. വേറൊരു മനുഷ്യൻ ആ ഭാഗത്തേ ഇല്ല. നമ്മൾ ആ മലയുടെ ഭാഗത്ത് ഇപ്പം ഞാനും ഈ എൻ്റെ ഫാമിലി ഒരു വണ്ടി മാത്രമല്ലാതെ വേറെ ഒറ്റാളില്ല. അപ്പോൾ അതിനുള്ളിലൊരു അറബി പയ്യനുണ്ടായിരുന്നു. നമ്മൾ ചെന്നുടനെ അവർ സ്ഥലം വിട്ടു. പിന്നെ നമ്മൾ ഒറ്റയ്ക്കായി അവിടെ. അപ്പോൾ അത് ചെന്നത് ഇതൊരു ആർക്കിയോളജിക്കൽ സൈറ്റാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതായിരുന്നു ഇവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. ചെന്നിറങ്ങുമ്പോൾ മഴയുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പിന്നെ അതിന് ശേഷം നമ്മൾ പോയത്. ഇതൊരു ആർക്കിയോളജിക്കൽ സൈറ്റ് എന്നാണ് ബോർഡ് വെച്ചേക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ആ ഒരു ഡാം കണ്ട എൻ്റെ സൈഡിൽ നിന്ന് വന്നതാണ്. പക്ഷെ കാണുമ്പോൾ നല്ല രസമുള്ളൊരു സ്ഥലം. ആർക്കിയോളജിക്കൽ സൈറ്റ് എന്തോ ആണ്. ഓ നല്ല മഴയായി, ഹെവി മഴ. ഓക്കെ, ഇതെന്തോ ഒരു വീടൊക്കെ പോലെ പഴയ. ചെരുവിലല്ലേ കിടക്കുന്നത്. പതുക്കടക്കി അത് പിടിച്ചിട്ട് പതുക്കടച്ചാൽ മതി. ഓക്കെ, നോക്കിയ പഴയ വീടുകളാ. Nobody is there. Anyone's here? Come. Let's go there. ായി അല്ലേ? നമ്മൾ ഇത്ര പ്രതീക്ഷിക്കാണ്ട് വരുന്ന സ്ഥലങ്ങൾ എപ്പോഴും നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് പ്രതീക്ഷകൾ. എവിടെ ഫാമിലി മോനെ? ഫാമിലിയോ? അവിടെ ഫാമിലി ഒന്നും ഇല്ല. അവിടേക്ക് നോക്കിയിട്ട് പറയാം അവിടെ ഫാമിലി ഉണ്ടെന്ന്. അതെ, ഞാൻ പോലെ പോസ്റ്റിനെ കൊണ്ടുപോയി പുലി. ആ ഫാമിലി പോയാ? എവിടെ പോയി? എന്ത് ആർക്കിയോളജിക്കൽ സൈറ്റ് ആണെങ്കിലും എല്ലായിടത്തും ഉണ്ടാവും ഇതുപോലത്തെ ആൾക്കാർ. നോക്കി എഴുതി വെച്ചേക്കുന്നു അല്ലേ?
ഞാൻ ജസ്റ്റ് ഇതിന്റെ തുമ്പത്തും തൊട്ടാന്ന് നോക്കിട്ട് വരാവേ. ഇവിടെ എന്തോ ഒരു ഫാം പോലെ കാണുന്നത്. പോരും പപ്പ. വെയിറ്റ് കണ്ടോ ഇവിടെ ഒരു ഫാം. വാ പോവാം, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ലെറ്റ്സ് ഗോ. കം ഡാനു പോവാം. എടോ നല്ല മണം. മഴ പെയ്യുമ്പോഴേ ഈ മണ്ണിൽ വീഴുമ്പോഴൊരു മണമില്ലേ. വാ കറടാ. അതേ നല്ല മണ്ണിന്റെ മണം വരുന്നില്ലേ. ചാണകത്തിന്റെ ഒന്നല്ല, നല്ല മണ്ണിന്റെ മണം എനിക്ക് വരണേ. മഴ പെയ്ത് കഴിഞ്ഞ് വരില്ലേ ഒരു തരം മണം വരില്ലേ. നിനക്ക് അതഞ്ഞേ തോന്നുന്നു. ഇതിക്ക് തോന്നുന്നുണ്ടോ മണ്ണിന്റെ മണം? സാൻഡിന്റെ സ്മെല്ല് വരുന്നുണ്ടോ? മഴ കലശലായി ഇപ്പൊ തിരിച്ചു കയറി, ഇറങ്ങാൻ പറ്റുന്നില്ല. ഗ്രാമം ഇതെവിടേക്കാ പോകുന്നേ? വേറെ വഴികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ അവിടെ. ആ അതേ കണ്ടോ, വൃത്തിയാക്കി വെക്കാൻ ഇവിടെ. ആ that's a മല. ഇവിടെ ഇപ്പൊ നല്ല മഴയായി, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അയ്യോ, ഇവിടെ ചെറിയൊരു വാലി പോലെ ഉണ്ട് കണ്ട ബാക്കിൽ. നല്ല മഴയും. ആ വാ ഫോട്ടോ എടുക്കാം. എന്താ തീയ വരുന്നില്ലേ? വാ തീയ വാ. അതേ ധ്യാനൊക്കെ വന്നു കണ്ട. ആ ഇടിവെട്ടുന്നുണ്ട്, നല്ല ഇടിവെട്ടാ. കുറച്ച് ഡേഞ്ചറാ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലത്ത് വരിക എന്ന് പറഞ്ഞാലേ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. അത് കാരണം ഒരു ചെറിയൊരു പേടി. ഈ ഫ്ലാഷ് ഫ്ലഡൊക്കെ ഉണ്ടാവുന്ന സ്ഥലങ്ങളല്ലേ ഇങ്ങനത്തെ, പ്രത്യേകിച്ച് കല്ല് പെയ്യുക, കല്ലുരുണ്ട് വീഴുക. അതുകൊണ്ട് വണ്ടികളൊന്നും ഇല്ലാത്ത കാരണേ 1-2 വണ്ടിൻ്റെ വന്നു, അത് അവർ തിരിച്ചു പോയി. അടിയിൽ വണ്ടി പോകണ്ട, അങ്ങനെ അങ്ങോട്ട് പോവാം. അതല്ല പറഞ്ഞേ, അവര് അടിയിലേക്ക് ഇറങ്ങി കണ്ടാ നോക്ക്. ആ അതന്നെ. അങ്ങനെ അവിടുത്തെ ഒരുവിധം കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിക്കാനായിട്ട് നോക്കി. നമ്മുടെ കയ്യിൽ ഭക്ഷണങ്ങൾ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അടുത്ത് കടകളോ സാധനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ലഞ്ച് ടൈം ആണെങ്കിൽ കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, പിന്നെ വേറെ എവിടെയെങ്കിലും പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ മാപ്പൊക്കെ നോക്കിയപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് അവിടെ കൽബ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു കണ്ടൽക്കാടിൻ്റെ ഒരു സ്ഥലം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാം എന്നുള്ള പ്ലാനിൽ നമ്മൾ അവിടേക്ക് റൂട്ട് മാപ്പ് ഇട്ട് അവിടേക്ക് യാത്ര തിരിക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ പോകുന്ന വഴി കുറച്ചൊരു ദുർഘടമായിട്ടുള്ള കുറേ ഇറക്കങ്ങളും കയറ്റങ്ങളും, അതും നല്ല റഫായിട്ടുള്ള കുറച്ച് റോഡുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു രസമുള്ള റോഡാണ്, ഏത് കാറിനും വരാവുന്ന റോഡാണ്. ബട്ട് ചില കാറുകളാണെങ്കിൽ അടി തട്ടാതെ നോക്കണം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ. ആ യാത്ര ഒരു നല്ലൊരു സന്തോഷകരമായ നല്ലൊരു, നമ്മൾ ഈ ഒരു റൂട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ അത് വളരെ ഒരു വിഷമമായി പോയിരുന്നു. കാരണം ചൂട് കാലത്ത് കാണുന്ന രൂപം ഇങ്ങനെയായിരിക്കില്ല ഈ സ്ഥലങ്ങളുടെ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു ചെറിയ മഴച്ചാട്ടിലും ഇരുണ്ട് നിൽക്കുന്നൊരു കാലാവസ്ഥയും ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ഈ ഒരു ലൊക്കേഷൻ. അങ്ങനെ നമ്മൾ അടുത്ത മാൻഗ്രൂവ്സ് കാണാനായിട്ട് കൽബ വിസിറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നതായിരിക്കും അല്ലേ? കണ്ട വെള്ളം
ആൾക്കാർ വേസ്റ്റ് ഇട്ടിട്ട് നോക്കിയൊക്കെ വെള്ളത്തിനും ഒഴുക്ക് കിട്ടില്ല. മൗണ്ടൻസ് കണ്ടോ അവിടെ? ഐ കോണ്ട് ലുക്ക് മൗണ്ടൻസ്. ഒന്നല്ലെങ്കിൽ ഇംഗ്ലീഷ് പറയാം അല്ലെങ്കിൽ മലയാളം പറയാം, രണ്ടും കൂടി മിക്സാ. ക്ലോക്ക് ടവർ നോക്ക്. സൂം ചെയ്യണത്. In 500 meters, at the roundabout, take the second exit. അങ്ങനെ കിട്ടില്ല, അങ്ങനെ